ആദീസ് ന്യൂട്രിക്കവയിലേക്ക് വീണ്ടും സ്വാഗതം. വാട്ട് ഐ ഈറ്റ് ഇൻ എ ഡേ ഹെൽത്തി ഈറ്റിംഗ് സീരീസ് എപ്പിസോഡ് 5. ഇന്ന് നമ്മൾ നമ്മുടെ ഹോം മെയ്ഡ് ഗ്ലൂട്ടാതയോൺ റിഫ്രഷിംഗ് ഡ്രിങ്കിലാണ് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിന്റെ റിസൾട്ട് എന്റെ സ്കിന്നിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സ്കിന്നിൽ ഉണ്ടായിരുന്ന ടാനും ഡ്രൈനെസ്സും ഒക്കെ ഒഴിവാകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പോഹയാണ്. പോഹ എന്ന് പറയുന്നത് നമ്മുടെ അവലാണ്. ഇതിന്റെ മേജർ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന നമ്മുടെ നിലക്കടലയാണ്. വളരെ കുറച്ച് നെയ്യിൽ മൂപ്പിച്ചിട്ട് ഈ നിലക്കട ഇടുന്നത് പോഹയുടെ ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് കൂട്ടുന്നുണ്ട്. റെസിപ്പി വേണ്ടവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്തോളൂ. ഒരു ഈസി ആൻഡ് ഹെൽത്തി റെസിപ്പിയാണ്. ഈ കാണുന്നത് കപ്പ ബിരിയാണിയാണ്. ഞാനൊരു ബ്രസ്റ്റ് ഫീഡിംഗ് മദർ ആയതുകൊണ്ടും കപ്പ ഒരു ഗാലക്ടോഗോഗ്, അതായത് പാൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഫുഡ് ഐറ്റം ആയതുകൊണ്ടും ഞാൻ ഇന്ന് കപ്പ ബിരിയാണി എടുത്തിട്ടുണ്ട്. അതിലെ ബീഫിന്റെ കഷ്ണങ്ങളൊക്കെ മാറ്റിയിട്ട് കപ്പയാണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. 4 മണിക്ക് വീണ്ടും ഞാൻ ഹോം മെയ്ഡ് ഗ്ലൂട്ടാതയോൺ ഡ്രിങ്ക് എടുത്തിരിക്കുകയാണ്. ഇന്ന് ലീവ് ആയതുകൊണ്ട് മാത്രമാണ് ഉച്ചയ്ക്ക് കപ്പ ബിരിയാണി ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഒരു കുഞ്ഞ് ഔട്ടിങ്ങിന് പോയി. സോ ഒരു മിക്സ് ഗ്രില്ലിന്റെ 1/4 പോർഷൻ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്